കഴിഞ്ഞ 3 എപ്പിസോഡുകളിലായിട്ട് നമ്മൾ സ്ത്രീകളുടെ 3 വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് 3 പത്മിനി, ചിത്രണി, ശംഖിനി. 4മതായിട്ട് സ്ത്രീകളെ പറയുന്ന ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളെയാണ്. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ വലുപ്പമേറിയ നീളം കുറഞ്ഞതുമായ അവയവങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. ഇവർ നടക്കുന്നതെന്ന് പറയാൻ സാവധാനമുള്ള നടത്തമായിരിക്കും ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അല്പം ക്രൂരമായ സ്വഭാവമുള്ള സ്ത്രീകളായിരിക്കും എന്ന് പറയുന്നുണ്ട്. കഴുത്തിന് അല്പം കുനുവുണ്ടാവും. ഇത്തരം സ്ത്രീകൾ, ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കഴുത്തിന് അല്പം കുനുവുണ്ടാവും. ഇവരുടെ നെറ്റിയിൽ കുറുനിരകൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇത്തരം സ്ത്രീകളുടെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കോവൽപ്പഴത്തിൻ്റെ നിറമുള്ള ചുണ്ടുകളായിരിക്കും ഇവർക്ക്. കോവൽപ്പഴത്തിൻ്റെ നിറമുള്ള ചുണ്ടുകൾ ഈ ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ. ഒട്ടും തന്നെ ലജ്ജയില്ലാത്ത സ്ത്രീകളായിരിക്കും എന്നാണ് പറയുന്നത്. ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ അല്പം വലിപ്പമേറിയ നിതംബമായിരിക്കും എന്നാണ് പറയുന്നത്. ഇത്തരം സ്ത്രീകൾ ഭക്ഷണത്തോട് ആർത്തിയും കൂടുതലായിരിക്കും. ഈ ലക്ഷണത്തിൽപ്പെട്ട സ്ത്രീകളാണ് ഹസ്തിനി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ. നമ്മൾ ഇതുവരെ പറഞ്ഞ 4 വിഭാഗത്തെക്കുറിച്ച് സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത എപ്പിസോഡുകളിലായിട്ട് സ്ത്രീകളുടെ പൊതുവെയുള്ള മുഖലക്ഷണങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനോട് ചേർന്ന് തന്നെ പുരുഷന്മാരുടെയും മുഖലക്ഷണം പറയുന്നതായിരിക്കും. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാവുന്നതാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അടുത്ത എപ്പിസോഡിൽ കാണും വരെ നന്ദി.